വെൽക്കം ടു കാൻഡില ഫിസിക്സ് അക്കാഡമി. ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നീറ്റ് ഫിസിക്സ് ഓൺലൈൻ കോച്ചിങ്ങിൽ ജോയിൻ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിനെ പ്രൊവൈഡ് ചെയ്യുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് എന്ന് പറയുന്നതിലെ ഫസ്റ്റ് വീഡിയോ സീരീസ് ആണ്. തൃശൂർ സിറ്റിയിൽ ആർക്കെങ്കിലും നീറ്റ് കെമിസ്ട്രി, നീറ്റ് ഫിസിക്സ് ഓൺലൈൻ ഫിസിക്സ് ക്ലാസ്സുകൾ ഹോം ട്യൂഷനായിട്ട് വീട്ടിൽ വന്ന് പഠിപ്പിച്ചു തരണമെന്നുണ്ടെങ്കിൽ, ന്യൂമറിക്കൽ പ്രോബ്ലം സെക്ഷൻസ് ചെയ്തു തരണമെന്നുണ്ടെങ്കിൽ, കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ +91 79 94 97 14 19 എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സ്ആപ്പ് ചെയ്യുക. ക്വസ്റ്റ്യൻ നോക്കാം. ദ ചാർജ് ഓൺ എ പാരലൽ പ്ലേറ്റ് കപ്പാസിറ്റർ ഈസ് വേരിയിങ് ആസ് ക്യൂ ഈസ് ഈക്വൽ ടു ക്യൂ സീറോ സൈൻ 2πnt. ദ പ്ലേറ്റ്സ് ആർ വെരി ലാർജ് ആൻഡ് ക്ലോസ് ടുഗദർ. Neglecting the edge effects, the displacement current through the capacitor is എന്നാണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത്. ഇത് എയിംസ് 2018 വന്നിട്ടുള്ള ചോദ്യമാണ്. ഇത് സൈലം എൻട്രൻസ് കോച്ചിങ് സെന്ററിലെ ഒന്നാമത്തെ ക്വസ്റ്റ്യനായിട്ടും അതുപോലെ തന്നെ റിജു പി എസ് കെ തൃശൂർ ക്ലാസ്സുകളുടെ അവസാനത്തെ എക്സൈസ് 3 ആ ഭാഗത്തായിട്ടും ഈ സെയിം ക്വസ്റ്റ്യൻ തന്നെ നിങ്ങൾക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കും. പക്ഷെ കാര്യം മനസ്സിലാകുക, ഇത് എയിംസ് 2018 ക്വസ്റ്റ്യൻ പേപ്പറിലാണെന്നുള്ളത്. അപ്പൊ ഈ പ്രോബ്ലം നമുക്ക് എങ്ങനെ ചെയ്യാം എന്നുള്ളത് നോക്കാം. ക്വസ്റ്റ്യനിൽ ഇപ്പൊ തന്നിരിക്കുന്നത് എന്താണ്, ക്യൂ ഈക്വൽ ടു ക്യൂ സീറോ സൈൻ 2πnt എന്നാണ് ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ളത്. കാണാൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്, ഡിസ്പ്ലേസ്മെന്റ് കറന്റ് കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഡിസ്പ്ലേസ്മെന്റ് കാണാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഫോർമുല ഉണ്ട്. കണ്ടക്ഷൻ കറന്റും ഡിസ്പ്ലേസ്മെന്റ് കറന്റ് IDയും ഈസ് ഈക്വൽ ടു, ഫോർമുല ഇതാണ്, d/dt ഓഫ് ക്യൂ എന്നുള്ളതാണ് നമ്മുടെ ഫോർമുല. അതിനു മുമ്പ് നമുക്കൊരു മാത്തമാറ്റിക്കൽ ആയിട്ടൊരു ഇക്വേഷൻ നമുക്ക് ഒരു സംഭവം പഠിക്കണം. എക്സ് ഈസ് ഈക്വൽ ടു എ സൈൻ പി ടി എന്ന് ഉണ്ടെന്ന് വിചാരിക്കാം. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിന് നമ്മൾ ഡിഫറൻസിയേഷൻ നടത്തുകയാണെങ്കിൽ dx/dt ഈസ് ഈക്വൽ ടു എ പി കോസ് പി ടി എന്നായിരിക്കും അതിന്റെ ആൻസർ വരിക. ഇതൊരു ഡിഫറൻസിയേഷനുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫോർമുലയാണ്. ഈ ഫോർമുല നിങ്ങൾക്ക് അറിഞ്ഞാൽ മാത്രമാണ് ഈ ഒരു പ്രോബ്ലം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ എക്സിന്റെ സ്ഥാനത്ത് ആരുള്ളത്, ക്യൂ ആണുള്ളത്. എയുടെ സ്ഥാനത്ത് ആരുള്ളത്, ക്യൂ സീറോ ആണ്. സൈന്റെ സ്ഥാനത്ത് സൈൻ ഉണ്ട്. പി എന്ന് പറയുന്ന സ്ഥാനത്ത് ആരുള്ളത്, 2πnt എന്ന് പറയുന്ന ടേമാണ് നമുക്കവിടെ കാണാൻ സാധിക്കുക. ഓക്കെ, അപ്പൊ 2πnt എന്ന് പറയുന്നത് പിക്ക് ഈക്വലന്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യുക. അതിനുശേഷം ഈ ടേമിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ടൈം ഉപയോഗിച്ചുകൊണ്ട് ഡിഫറൻസിയേഷൻ നടത്തുകയാണ് എന്ന് വിചാരിക്കാം. അപ്പോ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ക്യൂ ഈസ് ഈക്വൽ ടു ക്യൂ സീറോ സൈൻ 2πnt. ദെർഫോർ dq/dt ഈക്വൽ ടു ഈ ഫോർമുല പ്രകാരമാണെന്നുണ്ടെങ്കിൽ എന്ത് വരും, ക്യൂ സീറോ എയുടെ സ്ഥാനത്ത് അപ്പൊ ക്യൂ സീറോ വന്നു. പി എന്ന് പറയുമ്പോൾ 2πnt ആണ്, അപ്പൊ ഇവിടെ 2πnt വന്നു. പിന്നെ സൈൻ എന്തായിട്ട് മാറും, കോസ് ആയിട്ട് മാറുന്നു. പിന്നെ വീണ്ടും ടി ആണ് വരിക, അപ്പോൾ ഇവിടെ 2πn വരുന്നു, ദെൻ ടി. അപ്പൊ dq/dt എന്ന് പറഞ്ഞാൽ എന്താണ്, ഡിസ്പ്ലേസ്മെന്റ് കറന്റ് ആണ്. സോ ഡിസ്പ്ലേസ്മെന്റ് കറന്റ് ഐഡി ഈക്വൽ ടു കോൺസ്റ്റന്റ് നമ്മൾ അങ്ങോട്ട് ഒന്ന് റീഅറേഞ്ച് ചെയ്തതാണ്, 2πnt ക്യൂ സീറോ കോസ് 2πnt എന്ന് പറയുന്ന റിസൾട്ട് ഫോം ചെയ്തു വരും. എന്ന് പറയുകയാണെങ്കിൽ ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ആൻസർ ആയിട്ട് മാറുന്നത്. ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും ലഭിക്കുന്ന ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.